അസ്സലാമലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് നമ്മുടെ കിച്ചണിലാണ് കേട്ടോ. കിച്ചൺ ടൂർ ഒന്നുമല്ല ചെയ്യാൻ പോണത്, അതൊക്കെ നമുക്ക് പയ്യെ ചെയ്യാം. അപ്പോൾ നമുക്ക് കിച്ചൺ ഒന്ന് മോടി പിടിപ്പിച്ചാലോ, ഒന്ന് മൊഞ്ചാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാൻ കിച്ചണിലെ നമ്മുടെ ഫ്രിഡ്ജാണ് എടുത്തേക്കുന്നത്. ഇതിന് മുൻപത്തെ വീഡിയോസ് കണ്ടവർക്കറിയാം, നമ്മളിപ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ് ചെയ്യുന്നത്. മൊത്തത്തിൽ നമുക്ക് ഫ്രിഡ്ജിനെ ഒന്ന് മൊഞ്ചാക്കി എടുക്കാം അല്ലേ? അപ്പോൾ ഈ ഒരു ഐഡിയ എനിക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടിയത് നമ്മുടെ ഹനാനാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. ഉമ്മയ്ക്ക് കുറച്ച് ഫ്രിഡ്ജ് മാഗ്നറ്റ് ഒക്കെ ചെയ്തു കൂടിയത്. അപ്പോൾ ഞാൻ ഓർത്തു, ഓരോ ഫ്രണ്ട്സിൻ്റെയും റിലേറ്റീവ്സിൻ്റെയും ഒക്കെ വീട്ടിലൊക്കെ പോണ സമയത്ത് അവിടെയൊക്കെ ഫ്രിഡ്ജ് നിറച്ച് ഒരുപാട് മാഗ്നറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ ഫ്രിഡ്ജിലൊന്നും ഇല്ല കേട്ടോ. അപ്പം എനിക്ക് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ മാക്സിമം സിമ്പിളായിട്ട് കാണാനായിരുന്നു ഇഷ്ടം. അപ്പോൾ ഇപ്പം ഞാൻ ഓർത്തു വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. അപ്പോൾ നമ്മുടെ ഹനാൻ യെല്ലോ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ ഇതുപോലത്തെ ക്യൂട്ട് എന്തൊക്കെയോ യൂണിക്കോൺ ബണ്ണി അങ്ങനത്തെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടെന്തോ ആണ് ആൾ എന്നോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ യെല്ലോ ക്ലാസിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തില്ലേ? നമ്മൾ തന്നെ നമ്മുടെ വീഡിയോയിൽ മുൻപൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ കൂടെ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം കേട്ടോ. അപ്പോൾ യെല്ലോ ക്ലാസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ബിഗസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോബി ലേണിംഗ് പ്ലാറ്റ്ഫോം ആണ് കേട്ടോ. 3 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ആപ്പാണ്. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും പറ്റിയ ഒരുപാട് സംഭവങ്ങൾ അതിനകത്തുണ്ട് കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹോബി, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ്, ഡാൻസിങ്, സിംഗിങ്, യോഗ, മാജിക്, കുക്കിംഗ്, അങ്ങനെ ഒരുപാട് കാറ്റഗറീസ് ഇതിനകത്തുണ്ട് കേട്ടോ. ഹോബീസ് റിലേറ്റഡ് ആയിട്ടുള്ളത് മാത്രമല്ല, മാത്സ്, ഇംഗ്ലീഷ്, GK, ലോജിക് റീസണിങ്, അതുപോലത്തെ ഗ്രാമേഴ്സ്, അങ്ങനെ കുട്ടികളുടെ ഇംഗ്ലീഷ് വൊക്കാബുലറീസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്പ് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്പാണ്. ഫ്രീ ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡൂക്ലി ആണെന്നൊന്നും നിങ്ങൾ കരുതേണ്ട, നല്ല അടിപൊളി ആപ്പാണ് കേട്ടോ. അതും ഇതിൽ ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നത് എക്സ്പേർട്ട് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്. ക്ലാസ്സസ് എല്ലാം തന്നെ ഇംഗ്ലീഷിലാണ്, മലയാളത്തിലല്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ നിങ്ങൾ വിഷമിക്കേണ്ട, നമുക്ക് മനസ്സിലാവുന്ന ഇംഗ്ലീഷാണ് കേട്ടോ അവർ യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ ഒരു ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജും കുറച്ചുകൂടെ ഒക്കെ ഡെവലപ്പ് ചെയ്യാനും പറ്റും കേട്ടോ. അതുപോലെ ഇതിനകത്ത് സെലിബ്രിറ്റീസും ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ത്യ ഡാൻസ് ഒക്കെ കാണുന്നവർക്ക് അറിയായിരിക്കും, സൽമാൻ യൂസുഫ് ഖാൻ ഇതിനകത്ത് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അതുപോലെ മാസ്റ്റർ ഷെഫ് ഇന്ത്യ കാണുന്നവർക്ക് അറിയായിരിക്കും, റിബു ഷാൻ ഒക്കെ ഇതിനകത്ത് കുക്കിംഗ് ക്ലാസ്സസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹോബി ഡെവലപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ കുറച്ച് പ്രൈസസും കൂടെ ആയാൽ എങ്ങനെ ഇരിക്കും? അടിപൊളിയായിരിക്കും അല്ലേ? അപ്പോൾ ഇതിനകത്ത് പ്ലേ സ്റ്റേഷൻ, ആപ്പിളിന്റെ ഐപാഡ് തൊട്ട് ആമസോൺ വൗച്ചേഴ്സ് വരെ നമുക്ക് പ്രൈസസ് ഒക്കെ ആയിട്ട് കിട്ടും കേട്ടോ. അതുപോലെ ഏപ്രിൽ മാസത്തിൽ ഇതിനകത്ത് അടിപൊളി ഒരു കോൺടെസ്റ്റ് നടക്കുന്നുണ്ട്. ആ ഒരു കോൺടെസ്റ്റിൽ വിൻ ചെയ്യുന്നവർക്ക് സ്മാർട്ട് TV തൊട്ട് സ്മാർട്ട് വാച്ച്, പിന്നെ 3 lakhs worth സ്കോളർഷിപ്പ് ആണ് കിട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോൺടെസ്റ്റിലോട്ട് എൻട്രി ചെയ്യാനായിട്ട് വലിയ സംഭവങ്ങളൊന്നുമില്ല. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ യെല്ലോ ക്ലാസ് ഡൗൺലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് ആ ഒരു കോൺടെസ്റ്റിലോട്ട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, ക്ലാസ്സസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും സംഭവം. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഇതിനായിട്ട് ഞാനിത് ഒരു ബിസ്ക്കറ്റ് ബോക്സിൽ നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഞാനൊരു അച്ചാറ് കുപ്പിയുടെ ക്യാപ്പ് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറ് കുപ്പിയുടെ ക്യാപ്പൊന്നും വേണ്ട, നമുക്കൊരു വട്ടം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കയ്യിൽ കിടക്കുന്ന വള ഉരിയെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാപ്പ് വെച്ചിട്ട് ഞാനിത് മാർക്കർ പേന വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വട്ടം വരച്ച് കൊടുക്കുന്നുണ്ട്. 2 വട്ടം വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കാർഡ്ബോർഡ് പീസൊക്കെ എടുക്കുന്ന സമയത്ത് കനം കുറഞ്ഞത് നോക്കിയെടുക്കുക. ഇതേപോലെ ബിസ്ക്കറ്റ് ബോക്സിൻ്റെ ഒക്കെ കവർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് കനം കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ മാഗ്നറ്റ് ഫ്രിഡ്ജിൽ ഇരിക്കൂല കേട്ടോ. ഞാനിവിടെ എടുത്ത ആ ഒരു ബിസ്ക്കറ്റ് ബോക്സ് അങ്ങനെ വല്ലാണ്ട് കട്ടിയുള്ള ടൈപ്പ് ഒന്നും അല്ല കേട്ടോ, ഇച്ചിരി തിന്നാണ്. അപ്പോൾ അതിന് കുറച്ചൊന്ന് ബലം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ 2 പീസ് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഈ ഒരു 2 പീസ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഒരു ബലമൊക്കെ ആവും. ഇനി ഞാനിതാ സൈഡിലോട്ടൊക്കെ കുറച്ച് നീണ്ടിരിപ്പുണ്ട്. ആ ഒരു പോർഷൻസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സർക്കിൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിനെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ജൂട്ടിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് വാങ്ങാനായിട്ടുള്ള ആമസോൺ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങിയാൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടഡ് പ്രൈസിന് കിട്ടുമേ. അപ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ സർക്കിളിനെ ഇതേപോലെ ഒന്ന് കവർ ചെയ്യുന്നുണ്ട്. കവർ ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഗ്ലൂ ഗണ്ണാണ്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാബ്രിക് ഗ്ലൂ എടുക്കാം, ഫെവിക്കോൾ എടുക്കാം, ഫെവിബോണ്ട് എടുക്കാം, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് എടുക്കാം കേട്ടോ. അപ്പോൾ അറ്റത്തോട്ടൊക്കെ നീണ്ടിരിക്കുന്ന പോർഷൻസ് എല്ലാം ഞാനിതാ ഉള്ളിലോട്ട് വെച്ചിട്ടൊന്ന് നല്ലപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് അത്ര രസമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് നീണ്ടൊക്കെ ഇരിക്കണതെല്ലാം ഒന്ന് സിസേഴ്സ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ സർക്കിൾ ബേസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതേപോലത്തെ ഒരു കുപ്പിയുടെ ക്യാപ്പാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ക്യാപ്പുകളൊക്കെ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു ക്യാപ്പ് എടുക്കുന്നുണ്ട്. ഈ ഒരു ക്യാപ്പ് നമുക്ക് നമ്മുടെ ആ ഒരു സർക്കിൾ ബേസിലേക്ക് ഇതേപോലെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. മിഡിലിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് അങ്ങനെ ബേസും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ആ ഒരു ക്യാപ്പിനെ നമുക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയൊരു ജൂട്ട് പീസ് ഞാൻ വീണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേൽഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ജൂട്ട് പീസ് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സൈഡിലോട്ടെല്ലാം ഒന്ന് നീണ്ടിരിക്കുന്ന പോർഷൻസ് എല്ലാം ഒന്ന് താഴ്ഭാഗത്തൊക്കെ ഒന്ന് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് നമ്മുടെ നോർമൽ ചാക്കാണെങ്കിലും എടുത്താൽ മതി. ഇനി ചാക്കും ഇല്ലാന്നുണ്ടെങ്കിൽ ഏത് ടൈപ്പ് തുണികളൊക്കെ ഉണ്ടാവില്ലേ, നല്ല ചുരിദാർ മെറ്റീരിയലിൻ്റെ ഒക്കെ കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാവേ. അപ്പോൾ അതങ്ങനെ സൈഡും ഒക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അവിടെയൊക്കെ ക്യാപ്പിൻ്റെ ആ ഒരു പോർഷൻ കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചാക്കുന്നൂലൊന്ന് സൈഡ് വഴി ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് മേൽഭാഗം വരെയും ചുറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്തുപോലെ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്? ഒരു തൊപ്പി പോലെ തോന്നുന്നുണ്ടോ?
ഇനി ഞാനിത് ഒരു ലൈറ്റർ എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കരിച്ചു കൊടുക്കുന്നുണ്ട്. ആ ചാക്കുനൂലിൻ്റെ നാരെല്ലാം അവിടെ ഇവിടെയൊക്കെ കുറച്ച് വൃത്തികേടായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഇനി ഞാനിതാ നമ്മുടെ തൊപ്പിക്കുട്ടിനെ ഒന്ന് സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് റെഡ് കളർ പേപ്പർ എടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും നമ്മളിപ്പോൾ എന്താ ചെയ്യാൻ പോണേന്നല്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ നീളത്തിൽ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് വെച്ചിട്ട് കുഞ്ഞ് ക്യൂട്ട് റോസസ് ആണ് ചെയ്യാൻ പോകുന്നത്. കൊച്ചുകുട്ടികൾക്ക് വരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ട്രിപ്പിനെ ഞാനിതാ ചെറിയ ചെറിയ സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്തു. അതിൽ നിന്ന് ഒരു സ്ക്വയർ എടുത്തിട്ട് ഇതേപോലെ സ്പൈറലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഒരു 4 സൈഡും ഒന്ന് കോർണർ ഒന്ന് കേർവ്ഡ് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫ്ലവറിൻ്റെ ട്യൂട്ടോറിയൽ നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇനി പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഒന്നുകൂടെ കാണിച്ചത് കേട്ടോ. ഇനി ഇതേപോലെ ടൂത്ത് പിക്കോ, ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തേക്കണ മണ്ഡലാർട്ട് ചെയ്യുന്നതിൻ്റെ ടൂളാണ്, അല്ലെങ്കിൽ റീഫ്ലറോ എന്തെങ്കിലും എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ കുഞ്ഞൊരു ക്യൂട്ട് റോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലൂ എടുത്തിട്ട് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ടൈം ഒന്ന് ഹോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മുടെ ക്യൂട്ട് റോസ് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ഒരുപാടൊന്നും വേണ്ട, 2-3 എണ്ണം മതിയേ. അപ്പോൾ ഞാൻ കുറേ അധികം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ വലുതും ചെറുതുമായിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. മാക്സിമം കുഞ്ഞ് ഫ്ലവർ ചെയ്യാൻ നോക്കാം കേട്ടോ. കുഞ്ഞ് സ്ക്വയർ എടുത്താൽ മതി. ഇനി ഞാൻ ക്വില്ലിങ് ചെയ്യുന്നതിൻ്റെ ഒരു പച്ച കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ആ ഒരു പേപ്പറിനെ 2-3 വട്ടം മടക്കിയിട്ട് ഇതേപോലെ ഒരു ലീഫിൻ്റെ പാറ്റേൺ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2-3 വട്ടം മടക്കിയതുകൊണ്ട് നമുക്കൊരു 3-4 ലീഫ് ഒറ്റയടിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തൊപ്പിയിലേക്ക് നമ്മുടെ ഫ്ലവേഴ്സിനെ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഞാനൊരു 3 ഫ്ലവറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസം വീഡിയോയിൽ 3 എണ്ണമായിരുന്നല്ലോ ബാക്കി വന്നത്, അതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഞാനിത് ആ ഒരു ലീഫും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലീഫും കൂടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ തൊപ്പി നല്ല സ്റ്റൈലായില്ലേ. ഇനി കുറച്ചുകൂടെ ഒന്ന് സ്റ്റൈലാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇതേപോലത്തെ ഒരു പേപ്പർ ത്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബേസിലേക്ക് ഞാൻ ഇതേപോലെ ഗ്ലൂ വെച്ചിട്ട് ആ ഒരു ത്രെഡും കൂടെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സംഭവം അങ്ങനെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് ഗുമ്മാക്കി എടുത്താലോ. കുറച്ചുകൂടെ ഒന്ന് ഗുമ്മാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്ലവറിൻ്റെ മിഡിലെല്ലാം ഞാനിത് ഇതേപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുഞ്ഞ് മുത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യണത്, ഫ്രിഡ്ജ് മാഗ്നറ്റ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ വൃത്തികേടാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതേപോലെ പേപ്പർ പീസ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു സെയിം ജൂട്ട് ത്രെഡ് തന്നെയാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ഫിനിഷിംഗ് ഉണ്ടാവും. എന്നിട്ട് അറ്റത്തോട്ട് നീണ്ടിരിക്കുന്ന ആ ഒരു പോർഷൻസ് എല്ലാം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാഗ്നറ്റിക് ഷീറ്റ് എടുക്കാം. മാഗ്നറ്റിക് ഷീറ്റിൽ നിന്ന് ഞാൻ വട്ടം പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, സെയിം അളവിന്. എന്നിട്ട് നമുക്ക് ഇത് നമ്മുടെ ബേസിലേക്ക് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. മാഗ്നറ്റിക് ഷീറ്റ് വാങ്ങാനായിട്ടുള്ള ആമസോൺ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങുക. മാഗ്നറ്റിക് ഷീറ്റ് തന്നെ വേണമെന്നില്ല, കുഞ്ഞു കുഞ്ഞു മാഗ്നറ്റിക് പീസ് ആണെങ്കിലും മതി. അതിൻ്റെയും ലിങ്ക് കൊടുക്കാം. നമ്മുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ടഡ് പ്രൈസിന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് മാഗ്നറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഫ്രിഡ്ജിലോട്ട് പോയിട്ട് ഒട്ടിച്ചാലോ. മാഗ്നറ്റിക് ഷീറ്റ് ഒട്ടിക്കണതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ടിക് ടാക്കിൻ്റെ ഒക്കെ ക്ലിപ്പില്ലേ പിള്ളേരുടെ തലയിൽ വെക്കണത്, ആ ഒരു ക്ലിപ്പ് ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഒരു ഹെയർ ക്ലിപ്പായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നമ്മുടെ ഒരു മാഗ്നറ്റിക് ഷീറ്റ് അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ് കേട്ടോ, നല്ലപോലെ സ്റ്റിക്ക് ആവുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസിൻ്റെ സംഭവങ്ങളാണ് കേട്ടോ ഇരിക്കുന്നത്. ആ ഒരു വീഡിയോ ഒക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക, അടിപൊളിയാണേ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതേപോലത്തെ ക്യൂട്ട് ആയിട്ടുള്ള കുറച്ച് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് കാണാൻ നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ താഴെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ, കാണാൻ ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കേട്ടോ. അതേപോലെ റമദാൻ ക്രാഫ്റ്റ് നിങ്ങൾ വിഷമിക്കേണ്ട, ഉടനെ തന്നെ നമുക്ക് അതും ചെയ്യാം. ഇതിനിടയ്ക്കായിട്ട് അതും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്ന പോലെ എന്താ ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. പിന്നെ പറ്റുകയാണെങ്കിൽ മാത്രമല്ല ഉറപ്പായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൽ നിങ്ങൾ ഒരു പിശുക്കും കാണിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ യെല്ലോ ക്ലാസിന്റെ കാര്യം മറക്കണ്ട. അപ്പോൾ ഏപ്രിൽ മാസത്തെ കോൺടെസ്റ്റിൽ നമ്മുടെ ആരെങ്കിലും സബ്സ്ക്രൈബേഴ്സ് വിൻ ചെയ്യുന്നത് കാണാൻ ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്കിനി ഇൻഷാല്ലാ ഉടനെ തന്നെ കാണാം. സാറ്റർഡേ കാണാം, നല്ല അടിപൊളി ഒരു ക്രാഫ്റ്റ് വീഡിയോ ആയിട്ട്. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ടേക്ക് കെയർ, ബൈ ബൈ.